ഹായ് ഫ്രണ്ട്സ്, ഇത് RS200 വണ്ടിയാണ്. ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇതൊരു ടാപ്പറ്റ് നോയ്സ് ആയിട്ട് വന്ന വണ്ടിയാണ്. കവർ അഴിച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ടൈമിംഗ് വെച്ച് നോക്കിയപ്പോൾ ടാപ്പറ്റ് നല്ല ലൂസ് കാണിക്കുന്നുണ്ട് ഇതിൽ. പക്ഷേ ഈ ടാപ്പറ്റ് ലൂസായി ഓടിച്ചത് കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു റോക്ക് റാമിൻ്റെ ഈ ഒരു ബോൾ കണ്ടോ, ബോൾ നല്ല ഷെയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ ഈ ഒരു ഇൻലെറ്റ് വാൾവിൻ്റെ ബോളിന് അത്ര ഷെയ്ക്കില്ലെങ്കിലും എക്സോസ്റ്റ് വാൾവിൻ്റെ ആ ബോൾ നല്ല ഷെയ്ക്ക്, അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ടാപ്പറ്റ് കൂടുതലായിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും അത് നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻറ്റിലാണ്. അതുപോലെ തന്നെ ടാപ്പറ്റ് കുറവായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാലും അതും നമ്മുടെ വണ്ടിക്ക് കംപ്ലൈൻറ്റ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുതിയ റോക്ക് റാം. ഇപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 300 സംതിങ് രൂപ വിലയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ഷെയ്ക്കും ഈ ഒരു ഷെയ്ക്കും തമ്മിൽ മനസ്സിലാവും. അപ്പോൾ കൃത്യമായ രീതിയിൽ ടാപ്പറ്റ് ചെറിയൊരു അടി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കണം.